ഞാൻ ഹിമ. ഇനി എത്ര നേരം ഞാൻ ജീവനോട് ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഉദിച്ചു വീഴുന്ന തീഗോളങ്ങൾ എൻ്റെ നാടിനെ കവർന്നെടുക്കുമ്പോൾ അതിലൊരുവളായി ഞാൻ പെടുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ഞാൻ മരിച്ചാൽ എൻ്റെ സ്വത്തുക്കളും ഉടുപ്പുകളും കളിപ്പാട്ടങ്ങളും പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കണം. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു കുഞ്ഞുടുപ്പുണ്ട്, അതെൻ്റെ ചിന്നുവിന് കൊടുക്കണം. ഞാൻ ഈ കത്തെഴുതുമ്പോൾ പുറത്ത് പൊട്ടിത്തെറികളുടെയും വെടിവെപ്പിൻ്റെയും മരണഭീതി കൊണ്ട് ഓടുന്ന മനുഷ്യരുടെയും ശബ്ദം എന്നെ വല്ലാതെ അലട്ടുന്നു. എനിക്ക് ഈ കത്തെഴുതി പൂർത്തിയാക്കാൻ പറ്റുമോ അറിയില്ല. जीना जीना उड़ा गुलाल माही तेरी चुनरिया लहराए। जीना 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 रे उड़ा गुलाल माही तेरी चुनरिया लहराए। रंग तेरी रीत का रंग तेरी प्रीत का रंग तेरी जीत का है लाई लाई लाई। रंग तेरी रीत का रंग तेरी प्रीत का माई तेरी चुनरिया लहराए। जब जब मुझ पे उठा सवाल माई तेरी चुनरिया लहराए। जीना जीना रे उड़ा गुलाल माई तेरी चुनरिया लहराई। എൻ്റെ അമ്മയെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല അല്ലേ? എല്ലാവരും പറയും ഞാൻ എൻ്റെ അമ്മയെ പോലെയാണെന്ന്. എൻ്റെ കണ്ണും കാതും കവിളും എല്ലാം. എനിക്ക് വേദനിച്ച എൻ്റെ അമ്മയ്ക്കും വേദനിക്കും. ആ അമ്മയുടെ മുന്നിൽ വെച്ച ആ അമ്മയുടെ കണ്ണുനീർ തുടയ്ക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇല്ല. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ ചാരമാക്കി കളഞ്ഞില്ലേ? എൻ്റെ അമ്മയുടെ മടിയിൽ കിടന്ന് കൊതി തീർന്നിട്ടില്ല. എന്തിനാ എന്തിനാ നിങ്ങൾ എന്നെ ചുട്ടുകൊന്നേ? அம்மா அம்மா நீ எங்க அம்மா, உன்னை விட்டா எனக்காரு அம்மா. தேடி பார்த்தேனே காணோம் உன்னை, கண்ணாம்பூச்சிய வாணி வெல்ல. தாயே உயிர் பிரிந்தாயே, என்ன தனியே தவிக்க விட்டாயே. இன்று நீ பாடும் பாட்டுக்கு நான் தூங்க வேணும், நான் பாடும் பாட்டுக்கு தாயே நீ உன் கண்கள் திறந்தாலே போதும். அம்மா அம்மா நீ எங்க அம்மா, உன்னை விட்டா எனக்காரு அம்மா. பிரிந்தாயே இன்று நீ பாடும் பாட்டுக்கு நான் தூங்க வேணும், நான் பாடும் தாலாட்டு நீ தூங்க காதோரம் என்றென்றும் கேட்கும். ചിന്നു, നിങ്ങൾക്കറിയോ എൻ്റെ അനിത്യ നല്ല കുറുമ്പി കൊച്ച്. എന്നെ തല്ലും മാന്തും മുടി പിടിച്ചു വലിക്കും. പക്ഷേ എനിക്കിഷ്ടാട്ടോ. ഞാനില്ലാതെ ഒരു ദിവസം പോലും അവൾ ഉറങ്ങില്ല. ഇന്നവള് അവളുടെ ചേച്ചി അന്വേഷിച്ച് നടക്കുന്നുണ്ടാവൂലേ? അവസാനമായി അവൾ എന്നെ നോക്കി നിൽക്കുമ്പോ അവൾക്കറിയില്ലായിരുന്നു അവളുടെ ചേച്ചിനെ ഒരിക്കലും ഉണരില്ലായിരുന്നു എന്ന്. ചേച്ചി
मुझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन नहीं, जाना जिंदा हूँ मैं तो अभी। कुछ ऐसी लगन इस लम्हे में है, ये लम्हा कहाँ था मेरा, अब है सामने, इसे छू लूं जरा, मर जाऊं या जी लूं जरा, खुशियाँ झूम लूं या रो लूं जरा, मर जाऊं या जी लूं जरा। हो अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी। വ്യക്തിവൈരാഗ്യങ്ങളും യുദ്ധവെറുകളുമില്ലാതെ പരസ്പരം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആ കുഞ്ഞു മനസ്സുകളോട് നിങ്ങൾ എങ്ങനെ ക്ഷമ ചോദിക്കും? നിന്റെ നിഴലിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പകലുകൾ പോലും ഭയം കൊണ്ട് ഇരുണ്ടതായി മാറി. നിന്റെ പ്രതികാരങ്ങൾക്ക് ബലിയായത് ചിരിക്കുവാൻ മാത്രം അറിയാവുന്ന വരും തലമുറ കൂടിയാണ്. സ്നേഹം കൊണ്ട് നദികൾ ഒഴുക്കേണ്ടിടത്ത് നിങ്ങൾ രക്തം കൊണ്ട് നേർച്ചാലുകൾ ഉണ്ടാക്കി. അതിൽ നിന്ന് നിങ്ങൾ എന്ത് നേടി? புறப்பாடு இது படப்புறப்பாடு, ஆரோடன் அறியல்ல ஆயுசின் விதி அறியல்ல ஆடும் நருதி நாணம். புறப்பாடு இது வடபுறப்பாடு, ആരോടൻ അറിയില്ല ആയുസ്സിൻ വിധി അറിയില്ല ആളും ഒരു തീനാളം. ഹൃദയുഗ മൃഗബോധമുറഞ്ഞുളവായൊരു തീനാളം, അതിലെറിയുവതാരോ അതിലെറിയുവതാരോ. ഒരു യുദ്ധത്തിലും ആരും വിജയിക്കുന്നില്ല. യുദ്ധം ആര് ജയിച്ചാലും തോൽക്കുന്നത് നിരായുധരായ മനുഷ്യത്വം. കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയ അമ്മയുടെ വിലാപം അന്തരീക്ഷത്തിൽ ഉയരുമ്പോൾ പിതാവിനെ, മകനെ, ഉറ്റവരെ, ഉടയവരെ നഷ്ടപ്പെടുന്നവരുടെ വേദന അറിയുമ്പോൾ നമുക്ക് പറയാൻ കഴിയണം, വേദന കണ്ട് ആനന്ദിക്കാൻ നമുക്കിനി ആവില്ല. സമാധാനമുള്ള ലോകം അകലെയാവാതിരിക്കട്ടെ, മനുഷ്യത്വം തോൽക്കാതിരിക്കട്ടെ.